നമ്മളിപ്പോൾ കേട്ടത് ഒരു തക്കാളി ചെടിയുടെ സൗണ്ടാണ്. റീസെൻ്റ്ലി നടന്ന ഒരു സ്റ്റഡിയുടെ ബേസിസിൽ ഹെൽത്തി ആയ ചെടികളെ അപേക്ഷിച്ച് ഏതെങ്കിലും ഭാഗം മുറിഞ്ഞു പോയതോ അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ ഇതുപോലെയൊക്കെയുള്ള എന്തെങ്കിലും ഡിസ്ട്രസ് കണ്ടീഷനിൽ ഉള്ള ചെടികൾ ചില ശബ്ദങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഈ സൗണ്ടിന്റെ സോഴ്സ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പക്ഷെ പ്ലാന്റ് സൈലത്തിൽ എയർ ബബിൾസ് ഫോം ചെയ്ത് പൊട്ടുന്നത് കൊണ്ടാണ് ഇങ്ങനെയെന്നാണ് റിസർച്ചേഴ്സിന്റെ അഭിപ്രായം. 60 to 65 ഡെസിബൽ ഒക്കെയാണ് ഇതിന്റെ സൗണ്ട് റേഞ്ച്. അതായത് നമ്മളെല്ലാം സാധാരണ സംസാരിക്കുന്ന അതേ ലൗഡ്നെസ്സിലാണ് ചെടികളുടെ ഈ ശബ്ദവും. പക്ഷേ ഇവ 20 കിലോ ഹെർട്സ് ടു 100 കിലോ ഹെർട്സ് അല്ലെങ്കിൽ അൾട്രാസോണിക് ഫ്രീക്വൻസി, അതായത് നമുക്ക് കേൾക്കാൻ കഴിയുന്ന 20 ഹെർട്സ് ടു 20 കിലോ ഹെർട്സിനും അപ്പുറം. എന്നാൽ ഓൾറെഡി ഈ സൗണ്ട് കേൾക്കാൻ കഴിവുള്ള വൈഡ് റേഞ്ച് ഓഫ് ആനിമൽസിനെ ഇതെങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്ന് നമുക്കറിയില്ല. ഭാവിയിൽ ചെടികളെ പറ്റി കൂടുതൽ അറിയാനും കൂടുതൽ ഈൽഡ് ഉണ്ടാക്കാനും ഈ ഡെവലപ്പ് ചെയ്ത ടെക്നോളജിയുടെ സഹായത്തോടെ നമുക്ക് സാധിച്ചേക്കാം.